ഇസ എന്ത് ചെയ്യാൻ പോണേ? ഇടാൻ വേണ്ടി പോണോ? എവിടെ നിൽക്കണത്? മഴ കൊള്ളാണ്ട് വേണം നിൽക്കാനായിട്ട് കേട്ടോ. ഇവിടെ നിറച്ച് വെള്ളമാണ് കേട്ടോ. വെള്ളം മൊത്തം മഴ വെള്ളം. ഇസ വീടിൻ്റെ അടിയിലൊക്കെ നിറച്ച് വെള്ളം. എവിടെ വെക്കണ? ഇവിടെ ഇറങ്ങി നിന്നിട്ട് വെച്ചോ. ഇറങ്ങി നിന്നോ കൊച്ചി. അങ്ങനെ ആ മഴയത്ത് ഇസമോള് ബോട്ട് ഉണ്ടാക്കി കളിക്കുകയാണ്. അപ്പോൾ ആ പേപ്പർ വെച്ചിട്ട് ഞാൻ കുറേ ബോട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ വെള്ളത്തിലൂടെ ഇങ്ങനെ കളിക്കുകയാണ് ഇട്ടിട്ട്. എത്ര ബോട്ടായി? ഒരെണ്ണം അവിടെ എത്തി. 1 2 3 4 5 6 7. ഒരു 2 വർഷം മുമ്പാണ് നമുക്ക് ഇങ്ങനെ വെള്ളം കയറിയത് കേട്ടോ, ഈ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ. പക്ഷെ അതിന് ശേഷം 2 വർഷത്തിന് ശേഷം ഇപ്പോഴാണ് ഇങ്ങനെ വെള്ളം മുറ്റത്ത് കയറുന്നത്. ബോട്ടൊക്കെ ഇവിടെ വന്ന് മുട്ടി നിൽപ്പുണ്ട്. സേടാ സ്റ്റക്കായിട്ട് നിൽപ്പുണ്ട് കേട്ടോ ഇവിടെ. എന്ത് ചെയ്യാൻ പോവാ? അങ്ങനെ വീഴരുതട്ടെ വെള്ളത്തിലോട്ട്. ബോട്ട് തീർന്നാ? ഓക്കെ. മഴ കൊള്ളരുത്. അവിടെ നിൽക്കട്ടെ. വെയിറ്റ് അമ്മ നോക്കട്ടെ, ഇവിടെ എത്തി നോക്കട്ടെ. ഇസയുടെ ബോട്ടൊക്കെ ഒഴുകിപ്പോന്നു. ഒരെണ്ണം ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഒരെണ്ണം അറ്റത്ത് എത്തി കേട്ടോ. അപ്പോൾ ഈ വെള്ളം എന്ന് പറയുന്നത് നമ്മുടെ മഴവെള്ളമാണ്, അല്ലാതെ നമ്മുടെ കായലിലെ ഉപ്പുവെള്ളമല്ല കയറിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ കായലെന്ന് പറയുന്നിട്ട് കായലിൽ ഇപ്പം നല്ല ഏറ്റമാണ്. അപ്പോൾ ആ ഏറ്റം ഉള്ളത് കൊണ്ട് വെള്ളം ഓൾറെഡി ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളവിടെ ബ്ലോക്ക് ചെയ്തേക്കുന്നതുകൊണ്ടാണ് അപ്പോൾ ഈ മഴവെള്ളം പുറത്തേക്ക് വിടാത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നത്. അപ്പോൾ കായലിലെ വെള്ളം നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ഓസ് ഉണ്ട്, അത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഈ മഴവെള്ളം താനെ പോയിക്കോളും. അതൊഴുക്കാൻ പാടില്ല, അത് നമ്മുടെ പാത്രമാണ്, അതൊഴുക്കാൻ പാടില്ല. ഇനി കയറിക്കോ, മതി. ഇനി വേണോ ഇസ? അങ്ങനെ ഇസ ഫൈനലായിട്ട് ഇസക്ക് വലിയ ബോട്ട് ഉണ്ടാക്കി കൊടുത്തേക്കണേണ്. അപ്പം ഇതോടുകൂടി നിർത്തണം കേട്ടോ. ലാസ്റ്റാണ് നമ്മളിടുന്ന ലാസ്റ്റ് വലിയ ബോട്ടാണ് നമ്മൾ ഇടാൻ വേണ്ടി പോണത് കേട്ടോ. ഈ പടിയിൽ ഇറങ്ങി നിന്നിട്ട് ഇട്ടാൽ മതി കേട്ടോ. ഈ പടിയിൽ ഇറങ്ങി നിന്നിട്ട് ഇട്ടാൽ മതി. പോയിക്കോട്ടെ. വെള്ളത്തിൽ കളിക്കണ്ട, പോയിക്കോളൂ. അത് ഇറങ്ങരുതട്ടാ, വെള്ളത്തിൽ ഇറങ്ങരുതട്ടാ. കൈ കഴുകണം എന്നിട്ട് നീ. അപ്പോൾ ഇപ്പോൾ മഴവെള്ളവും നമുക്ക് കയറുന്നുണ്ട്, അതുപോലെ തന്നെ കായലിലെ ഏറ്റവുമാണ്. അപ്പോൾ അതുകൊണ്ട് കായലിലെ വെള്ളം നമ്മൾ കയറാതിരിക്കാനാണ് നമ്മൾ മാക്സിമം നോക്കുന്നത്. അപ്പോൾ കായലിലെ വെള്ളം ഇങ്ങോട്ട് കയറാതിരിക്കാൻ വേണ്ടി നമ്മൾ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ മോള് ഞാൻ മഴവെള്ളം ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇറക്കിയത്. ഇപ്പോൾ കായലിലെ വെള്ളമൊക്കെ ആണെങ്കിൽ നമ്മളങ്ങനെ ഇറക്കത്തൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റവും അതുപോലെ തന്നെ കായലും പിന്നെ അപ്പുറത്തെ ചാലും എല്ലാം കൂടി ഒരുപോലെയാണ് ഇരിക്കുന്നത്. ഒന്നും മനസ്സിലാവില്ല, ചാല ഏതാണ് കായൽ ഏതാണ് മുറ്റം ഏതാണെന്ന് മനസ്സിലാവാത്ത രീതിയിലാണ് ഇപ്പോൾ കാണുന്നത്. ഇസ ഒരു പാട്ട് പാടൂലേ? അപ്പം നമുക്ക് ആ പാട്ട് അറിയില്ലല്ലോ. ആ പാട്ടൊന്ന് പാടിയേ. അതേത് പാട്ടാണ് ഇസ?
നമുക്കറിയില്ലല്ലോ, നമ്മ കേട്ടിട്ട് പോലും ഇല്ല അങ്ങനത്തെ പാട്ട്. ആണാ? എവിടെ നിന്ന് കിട്ടിയതാ? ഫോണിന്നാ? കുട്ടാപ്പില് വേലാറ്റെന്നോ? എന്താണ് പാടിയതാണോ? ആ, ഈ പാട്ട് കേട്ടല്ലോ, ഒന്നുകൂടി പാടിയ മോളെ. ആ, ഈ പാട്ട് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ, എനിക്കൊന്നും മനസ്സിലായില്ല. Bye bye.